ഓം ദാശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ഓം ജനകനന്ദിന്യേ വിദ്മഹേ ഭൂമിജാതായേ ധീമഹി തന്നോ സീത പ്രചോദയാത്. ഓം ആഞ്ജനേയായ വിദ്മഹേ മഹാബലായ ധീമഹി തന്നോ ഹനുമാൻ പ്രചോദയാത്. വിശുദ്ധം പരം സച്ചിദാനന്ദരൂപം ഗുണാധാരമാധാരഹീനം വരേണ്യം മഹാന്തം വിഭാന്തം ഗുഹാന്തർഗുണാന്തം സുഖാന്തം സ്വയം ധാമ രാമം പ്രപദ്യേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര ഗതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഹനുമാനഞ്ജനാസൂനോ വായുപുത്രോ മഹാബല രാമേഷ്ടഫൽഗുണസഹ പിങ്കാക്ഷോ അമിതവിക്രമ ഉദധിക്രമണശ്ചൈവ സീതാശോകവിനാശന ലക്ഷ്മണ പ്രാണഭ്രാതാ ച ദശഗ്രീവസ്യ ദർപ്പഃ. ദ്വാദശൈതാനി നാമാനി കപീന്ദ്രസ്യ മഹാത്മനാ ഭക്ത്യാ മുക്തേശവോ മധ്യോ ഹനുമന്തം കൃപാഞ്ജലി. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു സത്യമത്രേ നീ പറഞ്ഞതടോ സഖേ. ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതുമിനിയടോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൾവൻ നിന്ന നിർണയം. ഹർക്കാൽഭജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരി നോക്കി നിരാകുലം. കുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും. മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ. പൃഥ്വീരുഹവും മറിഞ്ഞു നിന്നിടിനാൻ മിത്രഭാവേന രാമാദികളന്നേരം. ക്രുദ്ധനാം ബാലി അലറി വന്നിടിനാൾ. മിത്രതനേനും വക്ഷസി കുത്തിനാൻ വൃത്രാരിപുത്രനും മിത്രതനയനെ 100 വലിച്ചു കുത്തിയിടിനാൾ. ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായതു. രക്തമണിഞ്ഞേകരൂപധരന്മാരായ ശക്തികളെന്നവരൊപ്പം പൊരുന്നേരം മിത്രാത്മജനേതു വൃത്രാരിപുത്രനേരിദ്ധം തിരിച്ചറിയാവതല്ലൊരുത്തനും. മിത്രവിനാശന ശങ്കയാ രാഘവനസ്ത്രപ്രയോഗവും ചെയ്തീലതു നേരം. വൃത്രാരിപുഷ്ടമുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ശ്രദ്ധിച്ചു ഭീതനായി ഓടിനാൽ. മിത്രതനേനും സത്വരമാത്തനായി വൃത്രാരിപുത്രനും ആലയം പൂക്കിതു. പിത്രസ്ഥനായി വന്നു മിത്രതനേനും പൃഥ്വീരുകാന്തികെ നിന്നരുളീടിന. മിത്രാന്വയോത്ഭൂതനാകിയ രാമനോടെത്രയുമാത്യാ പരുഷങ്ങൾ ചൊല്ലിനാൻ. ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോധവ ചിത്തത്തിലോത്തു തെരഞ്ഞീല ഞാനയ്യോ. വധ്യനെന്നാകൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം നിന്തിരുവടി താൻ തന്നെ. സത്യം പ്രമാണമെന്നോർത്തേനതും പുനരെത്രയും പാരം പിഴച്ചു ദയാനിതേ. സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ ശരണാഗതവത്സലാം. മിത്രാത്മജ്യോതികളിൽ ഇത്തരമാകുല സുത്വാരഭൂത്തമനുത്തരം ചൊല്ലിനാൽ. ബത്താസുനേത്രനായാലിംഗനം ചെയ്തു ചിത്തേ ഭയപ്പെടാകേതും മമസകേ. അത്യന്തരോഷവേഗങ്ങൾ കളർന്നോറ് യുദ്ധമധ്യേ ഭവന്മാരെ തിരിയാഞ്ഞു. മിത്രകാതിത്വമാശങ്ക ഞാൻ അന്നേരം മുക്തവാനായതില്ലത്ര സരിക്കും നീ. ചിത്തഭ്രമം വരായി വാനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാകുവനിനി. ശത്രുവായുള്ള ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ. വൃത്രവിനാശനപുത്രനാമഗ്രജൻ മൃത്യുവശകലനെന്നുറച്ചിടു നീ. സത്യമിതമകം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം. യുദ്ധം സമാശ്വസ്യ മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോട് ചൊല്ലിനാൾ. മിത്രാത്മജകളെ പുഷ്പമാല്യത്തെ നീ ബദ്ധ്വാ വിരവോടൈക്ക യുദ്ധത്തിനായി. ശത്രുഘ്ന പൂർവജന്മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാലയിച്ചിടിനാൾ. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ. പിന്നെയും
ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധ പുരദ്വാരി കൃത്വാമവാസിംഹനാദം രവിസുതൻ ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്വാതി വിസ്മിതനായോരു ബാലിയും ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടോരു നേരത്തു ഭക്തുരഗ്രേ ചെന്നു ബദ്ധാസുനേത്രയായി മധ്യേ തടുത്തു ചൊല്ലിയിടിനാൻ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തോരു ശങ്കയുണ്ടുള്ളിലെനിക്കിതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും ഭാരം പരാക്രമമാവുള്ളൊരു മിത്രം അവനുണ്ട് പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിയിടിനാൾ ബാലേ ബലാലൊരു ശങ്കയുണ്ടാവല കയ്യയച്ചേടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കേണമോമലേ. ബന്ധുവായുള്ളൊരു തോർക്ക സുഗ്രീവന് ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ ബന്ധുവായുണ്ടവനേകനെന്നാകിലോ ഹന്തവ്യനെന്നാൽ അവനുമറിയ നീ. ശത്രുവായുള്ളവൻ വന്നു വിഭാന്തിയെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുമായി ഉള്ളിലടച്ചു ചൊല്ലു നീ. വൈരിയെ കൊന്നു വിരവിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ. താരയും ചൊന്നാണതു കേട്ടവനോട് വീരശിഖാമണി കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിനു പോയതു താനേ മമസുതനങ്കതനന്നേരം കേട്ടോ ഒരു ദുരന്തം എന്നോട് ചൊന്നാനതു കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ശ്രീരാമൻ ദശരഥനാമയോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നുട നന്ദൻ ലക്ഷ്മണനാകുമനുജനോടും നിജലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നീടിനാൻ ദണ്ഡകാനനെ പശുവനാശനായി തപസ് ചെയ്തിടുവാൻ ദുഷ്ടനായുള്ള ഒരു രാവണ രാക്ഷസൻ കണ്ടുകൊണ്ടാനവൻ തന്നുട പത്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണം ദൃശ്യമോകാചലേ വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ മിത്രമായി വാഴുകൻ അന്യോന്യം ഒന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ടാരഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പാനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തിതു രാഘവൻ. സത്വരമർക്കതനേനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തു വന്നതിപ്പോൾ അതുകൊണ്ടത് തന്നെയവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈര്യമായി വായിച്ചു കൊള്ളുകയിളമയായി. യാഹി രാമം നീ ശരണമായി വേഗേന പാഹിമാമംഗതം രാജ്യം കുലംചതേ. ഇങ്ങനെ ചൊല്ലിക്കറിഞ്ഞുകാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധോ വ്യാകുലഹീനം കുണന്നനുരാഗവേശേന പറഞ്ഞിതു ബാലിയും ജാനകി ജീവനസ്മരണം. ജയ ജയ രാമ രാമ. സ്ത്രീ സ്വഭാവം കൊണ്ട് പേടിയായി കേതുമേനാത്തി ഭയം മമ വല്ലഭേ കേൾക്ക നീ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടും അവരെന്നു നിർണയം രാമനെ. സ്നേഹമെന്നോളമില്ലാർക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമിഭാരകരണാർത്ഥമെന്നു കേൾക്കൊണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണനേകാത്മാരാമാനീശ്വരൻ തച്ചരണാംബുജേ വീണു നമസ്കരിച്ചിച്ഛയാ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവാൻ. മൽഗൃഹത്തിങ്കൽ ഉപകാരവുമേറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവരെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിലെന്നോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വേശ്മി പുഷ്കരലോചനെ പൂർണ്ണഗുണാംബുദേ. ഇത്തമാശ്വാസ്യ വൃത്രരാജിപുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധ്വാ പരികരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിർഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃതാതാരയും സുഗണങ്ങളും വാർത്തുവാട്ടാരൂഢതാവമകത്തു കൂക്കിയിടിനാൻ. കല്ലും കടിച്ചലറിക്കൊണ്ടു ബാലിയും നില്ലെന്നണഞ്ഞോരു നേരം തഥാ മുഷ്ടികൾ കൊണ്ടു താടിച്ചതു ബാലിയെ. രുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ മുഷ്ടി ചുരുട്ടി പ്രകരിച്ചിരിക്കവേ കെട്ടിയും കാൽകൈ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തലതങ്ങളിൽ കൊട്ടിയും ഏറ്റും പിടിച്ചും കടിച്ചും അങ്ങൂറ്റത്തിൽ വീണും പിരണ്ടും ഉരുണ്ടും ചീറ്റം കലർന്നു നാം കൊണ്ടു ബാന്തിയും ചാടി പതിക്കുകയും കൂടെ കുതിക്കുകയും ആടിത്തടുക്കുകയും കൂടെ കൊടുക്കുകയും ഓടിക്കഴിയുകയും ആടി വിയർക്കുകയും ആടി വിളിക്കുകയും കോപിച്ചെടുക്കുകയും ഓടെ വിയർക്കുകയും നാടികൾ ചീർക്കുകയും മുഷ്ടിയുദ്ധപ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടികൾ ഉറുക്കുകയും വാട്ടി സ്തുതിക്കുകയും കാലനും കാലകാലം താനുമുള്ള പോർബാലി സുഗ്രീവ യുദ്ധത്തിനു വാദൃഢം. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പൊരുമ്പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പൊരുമ്പോലെയും കണ്ടവരാത്തു കൊണ്ടാടിപ്പോഴ്ത്തിയും കണ്ടീല വാട്ടമൊരുത്തനുമേതുമേ. അച്ഛൻ കൊടുത്തോരു മാല ബാലിക്കും അച്യുതൻ നൽകിയ മാല സുഗ്രീവനും
ഭേദമില്ലൊന്നു കണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചു തർക്കതനേനു വിഗ്രഹം സാധുവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോട് രഘുനാഥനെ നോക്കുകയും അഗ്രജമുഷ്ടിപ്രഹരങ്ങളേൽക്കിയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നത് കണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥനന്ദനൻ ബാലിതൻ പക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വൃക്ഷശണ്ഡം മറഞ്ഞാശുമോ മാഹേന്ദ്രമാം അസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുതമമ്മാറയച്ചരുളീടിനാൽ ചെന്നതു ബാലിതന്മാരിൽ തറച്ചളവൊന്നങ്ങലറി വീണീടിനാൻ ബാലിയും ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ ഭൂമിയുമൊന്നു വിരച്ചു തന്നേരത്തു രാമനെ കൂപ്പി സുതിച്ചു മരുസുതൻ മോഹം കലർന്നു മുഹൂർത്ത മാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും കാണായിതഗ്രേ രഘൂത്തമനെ തഥാ ബാണവും ദക്ഷിണഹസ്തേ ധരിച്ചന്യപാണിയിൽ ചാപവും ചീരവസനവും തൂണീരവും മൃദുസ്മേരവദനവും ചാരുജടാമോടം പൂണ്ടിടം പെട്ട മാറിടത്തിങ്കൽ വനമാലയും പൂണ്ടു ചാർവായുധങ്ങളായുള്ള ഭുജങ്ങളും ദുർവാതലച്ചവി പൂണ്ട ശരീരവും പക്ഷഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ജസ കണ്ടുകരുതിച്ചു പറഞ്ഞിതു ബാലിയുമുണ്ടായ ഗോപഖേദാകുലചേതസാം എന്തു ഞാനൊന്നു നിന്നോട് പിഴച്ചതും എന്തിനെന്നെ കൊല ചെയ്തു വരുന്ന നീ യാചേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ എന്തൊരു കീർത്തി ലഭിച്ചതുകൊണ്ടു ചിന്തിക്കാം രാജകുലോത്ഭവനല്ലോ നീ വീരധർമ്മം നിരൂപിച്ച് കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കേണമേവനും എന്തോന്നു സുഗ്രീവനാൽ കൃതമായതും എന്തു മറ്റെന്നാൽ കൃതമല്ലായാഞ്ഞതും രക്ഷോവരന്തവ പത്നിയെ കട്ടതിൻ നർക്കരാത്മക ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവാനെ എന്നാകിലോ വിക്രമം പാമകം കേട്ടറിയുന്നില്ലേ ആരറിയാഞ്ഞതു മൂന്നു ലോകത്തിലും വീരനാം എന്നുടെ ബാഹുപരാക്രമം ലങ്കാപുരത്തെ ത്രികുടാചലത്തോടും ശങ്കാവിഹീനം ദശാസിനോടും കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ടു നിന്നന്തികേ വെച്ചു തൊഴുതേനുമാതരാൽ ധർമ്മിഷ്ഠനെന്നു ഭവാനി ലോകത്തിങ്കൽ ധർമ്മലന്മാർ പറയുന്നു രഘുപതേ ധർമ്മമെന്തോന്നു ലഭിച്ചതുകൊണ്ട് നിർമൂലമിങ്ങനെ കാട്ടാളനെ പോലെ വാനരത്തെ ചതി ചെയ്തു എന്നിട്ടൊരു മാനമുണ്ടായതെന്തു പറകനീ വാനരമാംസം അപക്ഷ്യമത്രേപത മാനസേ തോന്നിയതെന്തിനു ഭൂപതേ യുദ്ധം ബഹുഭാഷണം ചെയ്ത ബാലിയോടുത്തരമായരുൾ ചെയ്തൊരു ഭൂത്തമൻ ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി മത്സരം നടക്കുന്നത് നീല ഞാൻ പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീയേതുമറിയാഞ്ഞതുമടോ പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവും ഏതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം അതു ചേതസി മോഹാൻ പരിഗ്രഹിക്കുന്നവൻ പാപികൾ വെച്ചുമേറ്റം മഹാഭാവി താപം അവർക്കതിനാൽ വരുമല്ലോ മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചത് ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാനി നിരൂപിക്ക മാനസേ ലോകവിശുദ്ധി വരുവത്വാനായിക്കൊണ്ടു ലോകപാലന്മാർ നടക്കുമെല്ലാടവും ഏറെ പറഞ്ഞുപോയി കായവരോടും പാപത്തിനായവരും പാപികൾക്കേറ്റവും ഇത്തമരുൾ ചെയ്തതൊക്കവേ കേട്ട ശുചിത്വ വിശുദ്ധി ഭവിച്ചു കവീന്ദ്രൻ രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സസംഭ്രമം ഭക്ത്യാ നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലി ഞാൻ ഇത്തം മമാപരാധം ക്ഷമിക്കേണമേ. ശ്രീരാമ രാമ മഹാഭാഗ രാഘവ നാരായണൻ നിന്തിരുവഴി നിർണയം ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കണം. നിന്തിരുമേനിയും കണ്ടുകണ്ടാശു നിന്നന്തികേ താപകമായ സ്വരമേറ്റു ദേഹം ഉപേക്ഷിപ്പതിനു യോഗം വന്നതാഹന്ത മഹാഗ്യമെന്തോന്നു ചൊല്ലാവതും സാക്ഷാ മഹായോഗി നാമവിദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിന്തിരുനാമം വരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷന് മോക്ഷം ലഭിക്കുന്നതാകയാൽ ഇന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനന്നൻ കണ്ടു കൊണ്ടൻപോട് നിന്നുടെ സഹായകം കൊണ്ടുവരിപ്പാൻ അവകാശം ഇക്കാലം ഉണ്ടായത് എന്നുടെ ഭാഗ്യാതിരേകം ഇതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാം. നാരായണൻ നിന്തിരുവടി ജാനകിതാരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പന്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാനാശു പന്തിരതാത്മജനായി ജനിച്ചു ഭവാൻ പത്മജൻ മൂന്ന മധ്യക്കയാലെന്നതും പത്മവിലോചന ഞാൻ അറിഞ്ഞിടുന്നേൻ. നിന്നുടെ ലോകം ഗമിക്കാൻ തുടങ്ങിയിടും എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ. എന്നോട് തുല്യപനാകും അങ്കദൻ തന്നിൽ
തിരുവുള്ളമുണ്ടായിരിക്കണം. അക്കതനേനും അങ്കദബാലനും ഒക്കുമെനിക്കൊന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും ഭരിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോടുമല്ലേ തലോടുകയും വേണം എന്നതു കേട്ടു രഘുത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൽ മെല്ലവേ. മാനവവീരൻ മുഖാംബുജം പാത്തു വാനരദേഹം ഉപേക്ഷിച്ചു വാലിയും യോഗീന്ദ്രകണ്ഠ ദുരാപമായുള്ളൊരു ലോകം ഭഗവത്പദം ഗമിച്ചിടിനാർ. രാമനായൊരു പരമാത്മനാ ബാലിരാമപദം പ്രവേശിച്ചോരനന്തരം മർക്കടോക്കം ഭയത്തോടോടി വേഗേന പുഷ്പിതു വിഷ്ണിന്റെയായ പുരാജിരെ ചൊല്ലിനാൻ താരയോടാശുകവികളും സ്വർലോകവാസിയായി വന്നു കവീശ്വരൻ. ശ്രീരാമസായകമേതുരനാഥിരേതാരേ കുമാരനെ വാഴിക്ക വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു ഓപിച്ചു കൊൾക്ക കിഷ്കിന്ദ മഹാപുരം. മന്ത്രികളോട് നിയോഗിക്ക നീ പരിബന്ധിക്കളുള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചതു കേട്ടു ഒരു താരയും ആലോല വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന വക്ഷസി താടിച്ചു ഗദ്ഗതവാച പറഞ്ഞു പലതരം. എന്തിനിക്കിനി പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേ ഭർത്താവു തന്നോടു കൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. യുദ്ധം കരഞ്ഞവൾ ചെന്നു തൻ രക്തവാംസുക്കൾ അണിഞ്ഞു കിടക്കുന്ന ഭദ്രുകളേവരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെ ഏറ്റം വിവശയായി വീണിതു ചെന്നു പാതാന്തിയെ താരയും കേണു തുടങ്ങിനാൽ പിന്നെ പലതരം ബാണമേത് എന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥനു പരിഞ്ഞാലടോ എന്നെ പതിയോടുകൂടെയിക്കിലോ കന്യകാദാനഫലം നിനക്കും വരും. ആര്യനാം നിന്നാനനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതേ വ്യഗ്രവും ദേത്രമയായി വാഴുക നീ സുഗ്രീവ. രാജ്യഭാഗങ്ങളോടും ചിരം ഇത്തം പറഞ്ഞു കരയുന്നതാരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭദ്രവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ എന്തിനു ശോകം വൃതാതവ കേൾക്ക നീ ബന്ധമില്ലേതും ഇന്നു മനോഹരെ. നിന്നുടെ ഭർത്താവു ദേഹമോ ജീവനോ തന്നെ പരമാത്മനോട് ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വക്മാംസരക്താസ്തി കൊണ്ടടോ നിശ്ചേഷവാഷ്ടതുല്യം ദേഹമോർക്ക നീ. നിശ്ചയമാത്മാവു ജീവൻ നിരാമേനില്ല ജനനം മരണവുമില്ല കേളല്ലലുണ്ടാകായു നിശ്ചേതുമേ നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖ വിഷയവുമല്ലതു കേവലം സ്ത്രീ പുരുഷ ക്ലീഭേദഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിക നീ സർവകൻ. ജീവനേകൻ പരനദ്വയൻ അഭിയനകാശതുല്യനലേപകൻ ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോ തന്തു ദുഃഖിത്തനു കാരണം. രാമവാക്യാമൃതം കേട്ടോരു താരയും രാമനോടാശ ചോദിച്ചതു പിന്നെയും നിശ്ചേഷകാശതുല്യം ദേഹമായതും സച്ചിതാത്മാ നിത്യമായതു ജീവനും ദുഃഖസുഖാദി സംബന്ധമാക്കെന്നുള്ള ഒക്കെ അരുൾ ചെയ്യുക വേണം ദയാനിതേ എന്നതു കേട്ടരുൾ ചെയ്തു രഘുവൻ. തന്നെ രഹസ്യമായുള്ളതു കേൾക്ക നീ. യാതൊരളവ് ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും അത്ര നാളേക്കും ആത്മാവിന് സംസാരമെത്തു അവിവേക കാരണാൽ നിന്നയും ഓർക്കിൽ നിത്യാഭൂതമായ സംസാരവും പാർക്കതാനേ വിനിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനാം മാനവനങ്ങനെ എന്നതും കേൾക്ക നീ. മിഥ്യാഗജം നിശ്വസ്വപ്നേ യഥാ തഥാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ നൂനമനാദ്യ വിദ്യാബന്ധഹേതുനാ താനമാഹങ്കൃതിക്കാശു താൽപര്യരായി സംസാരമുണ്ടാവുമാത്തകമായതും സംസാരമോരാഗരോഷാദിസങ്കുലം മാനസം സംസാര കാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും ആത്മമനസ്സമാനത്വം ഭവിക്കയാൽ ആത്മനൽ കൃതബന്ധനം ബന്ധം ഭവിക്കുന്നു. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തത്വന്നമായി വരും. വസ്തുതയാ പാർക്കിലില്ല തദ്രഞ്ജനാചിത്തെ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാലെത്തും ആത്മാവിന് സംസാരവും ബലാൽ ആത്മസലിംഗമായൊരു മനസ്സിനെ താൽപര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അപശത്വം കലർന്നതു ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു. ആദോ മനോഗുണാൻ സൃഷ്ടോതസ്തഥാഭേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത ഭേദഗതികളായി മിക്കതും തത്സമാന പ്രഭാവങ്ങളായി ഇങ്ങനെ കർമാവശേന ജീവൻ ബലാലെങ്ങുമാഭൂതപ്ലവം ഭവിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലെ ജീവിച്ചന്നു മനാദ്യ വിദ്യാവശം പ്രാപിച്ചു തിഷ്ടത്യഭിനിവേശത്താൽ പുനരത സൃഷ്ടികാലേ പൂർവവാസനയാ സമം ജായതേ ഭൂയോ ഖടീയന്ത്രവശാൽ സദാ ബലാത്താലതർക്കാഴിക്കൊഴിക്കാമെടോ. യാതൊരിക്കൽ നിജപുണ്യവിശേഷന ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു മൽഭക്തനായ
ശാന്താത്മാവിനു പുനരപ്പോൾ അവൻ മദ്വിഷയാദൃഢം ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ സൽഗുരുനാഥ പ്രസാദേന മാനസേ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ മുഖ്യവാക്യാത്ത വിജ്ഞാനമുണ്ടായി വരും ദേഹേന്ദ്രിയ മനഃപ്രാണാദികളിൽ നിന്നാകന്ത വേറൊന്നു നൂനമാത്മാവിതു സത്യമാനന്ദവേഗം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം യുദ്ധമറിയുമ്പോൾ മുക്തനാം അപ്പോഴേ സത്യം മയോദിതം യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖം അവനില്ല നീയം മയാ പ്രോക്തമോതു വിശുദ്ധമായ മായാവിമോഹം കളകമനോഹരെ കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കലത്രയും ഭക്തിയുണ്ടെങ്കിൽ അതുകൊണ്ട് രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു താപമിനി കളഞ്ഞാലും ശേഷം നീ മദ്രൂപമീദൃശം ഗാനിച്ചു കൊള്ളുകയും മദ്വചനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം കൈതവമല്ല പറഞ്ഞത് കേവലം ശ്രീരാമവാക്യമാനന്ദേന കേട്ടോ ഒരു ധാരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൽ മോഹമകന്നു തെളിഞ്ഞതു ചിത്തവും ദേഹാഭിമാന ദുഃഖവും പോക്കിനാൽ ആത്മാനുഭൂതി കൊണ്ടാശ സന്തുഷ്ടയാത്മബോധേന ജീവൻ മുക്തിയായിനാൽ മോക്ഷപ്രദനായ രാഘവൻ തന്നോട് കാക്ഷണം സംഗമമാത്രേണ ധാരയും ഭക്തി മുഴുത്തിട്ടനാദിബന്ധം തീർന്നു മുക്തയായോളൊരു നാരി എന്നാകിലും വ്യഗ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞതു സുഗ്രീവനും ഇവ കേട്ടോരനന്തരം അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പോണ്ടു വിജ്ഞാനമോട് വിശ്വസ്തനായാണ്ടുലോം സുഗ്രീവനോടരുൾ ചെയ്താനന്തരം അഗ്രജപുത്രനാം അംഗദൻ തന്നെയും മുന്നിട്ടു സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യാഹ പര്യന്തമാഹന്ത ചെയ്ക നീ രാമാജ്ഞാതളിഞ്ഞാച്ചു സുഗ്രീവനമാമോദപൂർവം ഒരുക്കി തുടങ്ങിനാൽ സൗമ്യമായുള്ള ഒരു താരയും പുത്രനും ബ്രാഹ്മണ രൂപമാദ്യ പ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം പേരി മൃദംഗാദിവാദ്യഘോഷത്തോടും ശസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചു സ്നാത്വാ ജഗാമരഭൂത്തമ സന്നിധോ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജം അന്തർമുഖ പറഞ്ഞാൻ കവി പുങ്കവൻ രാജ്യത്തെ രക്ഷിച്ചു കൊള്ളുക വേണമിനി പൂജനാം നിന്തിരുവടി സാദരം ദാസനായുള്ളോരടിയനെ ഇനിത്തവ ശാസനയും പരിപാലിച്ചു സന്തതം ദേവദേവേശതേ പാദപത്മക്കയം സേവിച്ചു കൊള്ളുവാൻ ലക്ഷ്മണനെ പോലെ സുഗ്രീവ വാക്കോൾ ഇത്തരം കേട്ടുടൻ അഗ്രേ ചിരിച്ചരുൾ ചെയ്തൊരു കൂത്തമൻ നീ തന്നെ ഞാനതിനില്ലൊരു സംശയം പ്രീതനായി പോയാലും ആശുമമാജ്ഞയാ രാജാധിപത്യം നിനക്കു തന്നേനിനി പൂജ്യനായി ചെന്നഭിഷേകം കഴിക്ക നീ നൂനമൊരു നഗരം പോവുകയുമില്ല ഞാനോ 14 സംവത്സരത്തോളം സൗമിത്രി ചെയ്യും അഭിഷേകമാതരാൽ സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജാത്തമഭിഷേക ജയപ്രഭോ സർവമധീനം നിനക്കു രാജ്യം സദേ ബാലിയെ പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ അദൃശികരെ വസിക്കുന്നതുണ്ടു ഞാൻ അദ്യപ്രപതി ചാതുർമാസ്യമാകുലാൽ പിന്നെ വർഷം കഴിഞ്ഞാൽ അനന്തരം അന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്യുക നീ തന്നൊങ്കിതാനിരിപ്പേടമറിഞ്ഞുവെന്ന് എന്നോട് ചൊല്ലുകയും വേണം മമസകെ അത്ര നാളും പുറത്തിങ്കൽ വസിക്ക നീ നിത്യസുഖത്തോടും ധാരാത്മജയസമം രാഘവൻ തന്നോടലും ചെയ്യും കൈക്കൊണ്ടു വേഗേന സൗമിത്രിയോടും സുഗ്രീവനും ചെന്നു ഗുരുവുക്കഭിഷേകവും ചെയ്തു വന്നിതു രാമാന്തികെ സുമിത്രാത്മജൻ സോദരനോടും പ്രവശനാക്കിയെങ്കിലോ സാദരം ചെന്നു കരേറി രഘൂത്തമൻ ഉന്നത മൂർഖശിഖരം പ്രവേശിച്ചു നിന്നേരം ഒരു ഗഹ്വരം കാണായി സ്ഫാടിക ദീപ്തി കലർന്നു വിളങ്ങിന കാടകദേശം മണിപ്രവരോജ്ജലം വാദവരിഷകിമാതപവാരണം പാദവഗ്രന്ഥപുല മൂലസഞ്ചിതം തത്രേവ വാസായ രോഹയാമാസ സൗമിത്രണ ശ്രീരാമഭദ്രൻ മനോഹരൻ സിദ്ധയോഗീന്ദ്രാദിഭക്തജനം തഥാ മധ്യവേഷം പൂണ്ട നാരായണൻ തന്നെ പക്ഷിമൃഗാതിരൂപം ധരിച്ചന്വകം ഭക്ഷിത്വജനെ ഭജിച്ചു തുടങ്ങിന സ്ഥാപരജംഗമജാതികളേവരും ദേവനെ കണ്ടു സുഖിച്ചു മരുവിനാൽ രാഘവൻ തത്ര സമാധി വീരതനായേകാന്തദേശേ മരുവും ദശാന്തരെ ഏകദാ വന്ദിച്ചു സൗമിത്രി സസ്പൃഗം രാഘവനോട് ചോദിച്ചരുളീടിനാൽ കേൾക്കയിലാഗ്രഹം പാരം പ്രിയാമാർഗമാഖ്യാകി മോക്ഷപ്രദം ത്രിലോകീപദേ വർണ്ണാശ്രമികൾക്കു മോക്ഷദം പോലതു വർണ്ണിച്ചരുൾ ചെയ്വേണം ദയാനിതേ നാരദ വ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ട് സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്ന് യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നിതെന്നു കേൾപ്പുണ്ടു ഞാൻ ഭക്തനായി ദാസനായുള്ളോരടിയനു മുക്തിപ്രദം ഉപദേശിച്ചരുളണം ലോകൈകനാഥ ഭവാനരുൾ ചെയ്യിലോ ലോകോപകാരമാകയുണ്ടല്ലോ ലക്ഷ്മണനേവമുണർത്തിച്ച നേരത്തു ദക്ഷിണേ ശ്രീരാമദേവനമരുൾ ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ
ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ ശ്രീഹരേ നമ.